ഹലോ ഗൈസ്, മോട്ടോസിലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ വണ്ടിയുടെ എൻജിനിൽ നിന്നൊരു നോയ്സ് വരുന്നൊരു വീഡിയോ, ഒരു വിസിൽ സൗണ്ട് ആയിരുന്നു അത്. അപ്പോൾ അതുപോലെ വണ്ടി ഞാൻ രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് ഈ സൗണ്ട് കേട്ടത്. ഞാൻ ഓഫ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോഴും സൗണ്ട് ഉണ്ടായി. ഞാൻ നേരെ ഷോറൂമിലേക്ക് കൊണ്ടുവന്ന്, അപ്പോൾ അവിടെ നേരത്തെ ബുക്ക് ചെയ്യാത്തതാണ് അവർക്കൊന്നും ചെക്ക് ചെയ്ത് പറയാൻ പറ്റില്ല. അവർക്ക് ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലാവുന്നില്ല എന്താണ്. എന്നിട്ട് ഞാൻ നേരെ അടുത്ത ഷോറൂമിലേക്ക് പോയി. അവിടെയും സെയിം അവസ്ഥ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, ബുക്കിംഗ് ഓൾറെഡി ഒരുപാട് ഉള്ളത് കാരണം അവർക്ക് ചെക്ക് ചെയ്യാണ്ട് പറയാൻ പറ്റില്ല. 2 സ്ഥലത്തും ഞാൻ സർവീസ് അടക്കം ബുക്ക് ചെയ്തിട്ട് ഞാനിങ്ങോട്ട് പോകുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഷോറൂമിൽ നിന്ന് കോൾ വന്ന് സർവീസ് പ്ലസ് കംപ്ലയിൻറ്റ് റെഡിയാക്കാനായിട്ട്. അങ്ങനെ വണ്ടി കൊണ്ട് ചെന്ന് അവർ ഒരു ഹാഫ് ഡേ കൊണ്ട് സർവീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ എഞ്ചിൻ്റെ ടാപ്പറ്റ് അടി ആയിരിക്കും എന്ന് വിചാരിച്ച് അതെല്ലാം ക്ലിയർ ചെയ്ത്. ഒരു ചെറിയ നോയ്സ് ഉണ്ടായിരുന്നു എഞ്ചിനിൽ നിന്ന്, അതെല്ലാം ക്ലിയർ ചെയ്ത്. അങ്ങനെ കുറച്ച് നേരം അവർ നോക്കിയിട്ടും അവർക്ക് സൗണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ല. എനിക്ക് കിട്ടുന്ന നോയ്സ് അവർക്കത് മനസ്സിലാവുന്നില്ല. മേ ബി അവർ ഇതുപോലെ കുറേ വണ്ടികൾ കാണുന്നുണ്ടായിരിക്കാം. ഈവനിങ് ആയപ്പോൾ എന്നെ വിളിച്ചവർ സർവീസ് കഴിഞ്ഞിട്ട് വന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പോയി ചെക്ക് ചെയ്ത്, അപ്പോൾ അവിടെ മൊത്തം ക്രൗഡഡ് ആയിരുന്നു. ഞാൻ അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ സെയിം സൗണ്ട് അപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു കൊണ്ടുവന്നപ്പോഴേക്കും അവിടെ ഒരു ഷോറൂം ക്ലോസിങ് ടൈമാണ്. അവിടെ മൊത്തത്തിലൊരു സൈലൻ്റായി. അപ്പോൾ സർവീസ് മാനേജർ വന്നു. മാനേജർ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അപ്പോഴാണ് പുള്ളിക്ക് ആ സൗണ്ട് കറക്റ്റായിട്ട് കിട്ടിയത്. അങ്ങനെ അവർ ഉറപ്പിച്ചത് ഫ്യൂവൽ പമ്പിൽ നിന്നുള്ള സൗണ്ടാണ്. വണ്ടി വാങ്ങിയിട്ടാകെ 1 വർഷം മാത്രം ആയതുകൊണ്ട് അവർക്കത് വാറണ്ടി ക്ലെയിം ചെയ്ത് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഒരു പുതിയ ഫ്യൂവൽ പമ്പിന് ഓർഡർ കൊടുത്ത് ഞാനൊരു സൗണ്ട് വരുന്നൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്ത്. അതവർ മെയിൽ ചെയ്ത് അവർ പുതിയൊരു ഫ്യൂവൽ പമ്പ് തന്നെ ഓർഡർ ചെയ്ത് ഏകദേശം 1.5 വീക്ക് എടുത്ത് എത്താനായിട്ട്. അത് എത്തിയതിന് ശേഷം അവരത് മാറ്റി തന്നു. ഇപ്പോൾ വണ്ടിയുടെ നോയ്സ് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഈ കാണുന്നതാണ് ഇൻ്റർസെപ്റ്റർ 650യുടെ ഫ്യൂവൽ പമ്പ്. ഇത് പഴയതാണ്, ഇതവർക്ക് തിരിച്ചയക്കാനുള്ളത്. ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മേടിച്ചത്. ആ നോയ്സിൻ്റെ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരുപാട് സജഷൻസ് വന്നായിരുന്നു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നതായിരിക്കും പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും താങ്ക്സ് ഉണ്ട്. ഇപ്പോൾ വണ്ടിയുടെ എല്ലാ നോർമൽ സൗണ്ടും മാറിയിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. ഞാൻ എല്ലാ രീതിയിലും എൻഫീൽഡിൻ്റെ സർവീസായിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അവർ കംപ്ലീറ്റ് ആയിട്ട് നമ്മളായിട്ട് സഹകരിച്ചാണ് അവർ ചെയ്തതല്ല. പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് അവർ തന്നു. ബൈക്കുകളെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.